ലൈവ് ഇട്ടാണ് ക്വസ്റ്റ്യൻ ആൻസർ. ആരോ ഒന്ന് മ്യൂട്ട് ചെയ്യുക. ആരാ മ്യൂട്ട് ചെയ്തോട്ടെ. രേഷ്ണ ഞാനൊന്ന് ഇതെടുത്തോട്ടെ. രേഷ്ണ ഒരു സെക്കൻഡ്. ഇവിടെ ചെയ്തത് ഓക്കെ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ 16 അല്ലേ? അതൊന്ന് ചെയ്തോട്ടെ. ഞാൻ ഷെയർ ചെയ്തോട്ടെ. ഓക്കെ. രേഷ്മ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ പദ്യേ ഭവതി നഷ്ടഗീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം തഥാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനി ഹേ കൃഷ്ണ കരുണ സിന്ധു ദീനബിന്ദു ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി
പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദിഗേരുഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ 16 ആരെ വായിക്കുന്നു ഒന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് മന്ത്രം 16 വിശദീകരിക്കുക. ഓക്കെ. ഹരേ കൃഷ്ണ. പ്രഭോ ആദിദർശക പ്രപഞ്ചരക്ഷക സർവനിയാമക തത്വമേ ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വ പിതാക്കളുടെ ശുഭകാംക്ഷി അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിനു വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപുരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇതിലും പറയുന്നത് അതാണ് അല്ലെ, അയ പൂർണ്ണ രൂപാനന്ദ രൂപം ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണം മാറ്റിത്തരാനാണ് പറയുന്നത് അല്ലെ. കാരണം ഭഗവാന് നമ്മളുള്ള ബന്ധം സൂര്യനും പോലെയാണ്. സൂര്യൻ ഇല്ലെങ്കിൽ നമ്മളില്ലാത്ത, അതേപോലെ തന്നെ ഭഗവാൻ ഇല്ലെങ്കിൽ ഞാനില്ല എന്നുള്ള അവസ്ഥയാണ്. അതാണ് ഭക്തന്റെ ഒരു അവസ്ഥ പറയുന്നതാണത്. അടുത്ത ചോദ്യം എന്താ? ഭഗവാനും ജീവജാലങ്ങളും പിന്നെ ഒരു ഡാഷ് ആണ്, ഒരുപോലെയാണ്, ഗുണപരമായി ഒരുപോലെയാണ്. ശരിയാ, ഗുണപരമായിട്ട് ഒന്ന് തന്നെ. ഭഗവാനും നമ്മളും ഗുണപരമായിട്ട് ഒന്ന് തന്നെയാണ്. ഓക്കെ. അടുത്തത് ഭഗവാൻ വസിക്കുന്ന ആധ്യാത്മിക ലോകത്തിന്റെ പേരെന്ത്? ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവൻ അല്ലെ. ഗോലോക വൃന്ദാവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകത്തുള്ളത്. ഗോലോക വൃന്ദാവൻ എന്ന് പറഞ്ഞാൽ ആത്മീയ ലോകത്തുള്ളത്. അപ്പൊ ഗോലോക വൃന്ദാവൻ എന്ന് പറയണം നമ്മൾ. ഹരേ കൃഷ്ണ. അടുത്തത് ബ്രഹ്മസംഹിത 5:29 പ്രസ്താവിച്ചിരിക്കുന്നത് എന്ത്? കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവാഭീഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തി പ്രേമ പുരസ്സരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. കൃഷ്ണ. അപ്പൊ ഇതിലൊരു വേർഡ് ശ്രദ്ധിച്ചു നോക്കിയാൽ ലക്ഷക്കണക്കിന് ലക്ഷ്മിമാരല്ലേ. അപ്പൊ ഭഗവാൻ പോന്നു കഴിഞ്ഞാൽ അവിടെ ലക്ഷ്മിമാര് മുഴുവനും വരും അല്ലെ. അപ്പൊ ഐശ്വര്യ ദേവതനെ നമ്മൾ സ്പെഷ്യലായിട്ട് വിളിക്കണം. ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാതും നമുക്ക് ഓട്ടോമാറ്റിക്കാ. അങ്ങനെ ലക്ഷ്മി ദേവതകൾ. അപ്പൊ അത് പറഞ്ഞാണ് അങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് ലഭിക്കും. ഓക്കെ. ഹരേ കൃഷ്ണ. ഭഗവത് സന്ദർഭത്തിൽ ശ്രീല ജീവഗോസ്വാമി എഴുതുന്നത് എന്താണ്? നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനുമാണ്. ഹരേ കൃഷ്ണ അല്ലെ. അപ്പൊ ശ്രീല ജീവ ഗോസ്വാമി, അതായത് നമുക്കറിയാം പരമ്പരയിൽ 6 ഗോസ്വാമിമാരിൽ ഒന്നാണ് ശ്രീല ജീവ ഗോസ്വാമി. അപ്പൊ ആ ഗോസ്വാമി എന്ന വൃന്ദാവനത്തിലുള്ളത്. അപ്പൊ ശ്രീല ഗോസ്വാമിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭാഗവതം അത്ര മധുരമായിട്ട് പറയുന്നത് അത്രയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ശ്രീല ജീവ ഗോസ്വാമി. അപ്പൊ ശ്രീല ജീവ ഗോസ്വാമി പറയുന്നത് എന്താണ്? നിരപേക്ഷ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടും. കാരണം അവിടുന്ന് സർവശക്തൻ ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത, മനസ്സിലായി. അപ്പൊ അതിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങി. അപ്പൊ നമുക്ക് കാണാൻ പറ്റില്ല ഭഗവാന്റെ വൈഭവങ്ങളും. കാരണം എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ സ്പർശിക്കാനോ ഭഗവാന്റെ വൈഭവങ്ങളോ കാണാനോ നമുക്ക് കഴിയില്ല. അടുത്തത് ഭഗവാൻ എന്ന വാക്കുകളുടെ അർത്ഥം എന്താ? സർവപാലകൻ അല്ലെങ്കിൽ രക്ഷകൻ, മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ്, വാൻ എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിലും, അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു. അപ്പൊ 3-നും 3 അർത്ഥമുണ്ട്. ഒന്ന് ബ ഗ വാൻ അല്ലെ. ബ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സർവപാലകൻ അല്ലെ, രക്ഷകൻ. ഗാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർഗദർശകൻ അല്ലെ.
അല്ലെങ്കിൽ സൃഷ്ടികർത്താവ്. വാന്ന് പറഞ്ഞ എല്ലാ ജീവജാലങ്ങളെയും അദ്ദേഹത്തിന് നിക്ഷിപ്തം. അദ്ദേഹം വസിക്കുന്നു അല്ലെ, എല്ലാ ജീവജാലങ്ങളും അദ്ദേഹം വസിക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തില്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. അടുത്ത ചോദ്യം, ഭഗവാന്റെ പുരുഷ വിസ്തരണങ്ങൾ എന്തെല്ലാം, അവർ ചെയ്യുന്നത് എന്താണ്? അത് പുരുഷ വിസ്തരണങ്ങൾ എനിക്ക് കിട്ടിയില്ല. എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായി. പുരുഷ വിസ്താരങ്ങൾ, പുരുഷാവതാരങ്ങളല്ല നമ്മൾ പറയുന്നത്. അതിന് മുമ്പ് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, മുന്നേ പഠിച്ചിട്ടുണ്ടാവും. കാരണോദാശ വിഷ്ണു, ക്ഷീരോദാശ വിഷ്ണു, അതേപോലെ തന്നെ മുമ്പ് 2 ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അതിന് മുമ്പ് 2 ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ ഇടയായത്? അങ്ങനെ ആണോ? ഞാൻ പക്ഷെ അങ്ങനെ സോറി. പ്രഭുജി, 7ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ വായിക്കട്ടെ? ചോദ്യം പറ. ഒന്നുകൂടെ. ഭഗവാന്റെ പുരുഷ വിസ്തരണങ്ങൾ ഏതെല്ലാം, അവർ ചെയ്യുന്നത് എന്താണ്? ഓക്കെ, അതെ, ഇതാണോ? അദ്ദേഹം തന്റെ തന്നെ ആന്തരവിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം തന്റെ ബാഹ്യവിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. ഈ പുരുഷ വിസ്തരങ്ങൾ ഗർഭോദാശായി വിഷ്ണു, ക്ഷീരോദാശായി വിഷ്ണു, കാരണോദാശായി വിഷ്ണു, അതല്ലേ പ്രഭുജി? അതാണ് ആൻസർ. അവര് ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ പുരുഷ വിസ്തരണം ഭൗതികാവിഷ്കാരം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നതാണ് പുരുഷാവതാരങ്ങൾ ചെയ്യുന്നത്. ഈ പുരുഷ വിസ്താരങ്ങളാണ് അവിടെ നിന്ന് ഭൗതികാവിഷ്കാരം നിലനിർത്തുന്നത്. ഭൗതിക ആവിഷ്കാരങ്ങൾ മുഴുവൻ ചെയ്യുന്നത് പുരുഷാവതാരങ്ങൾ. പുരുഷ വിസ്തരണങ്ങളെ പുരുഷാവതാരങ്ങൾ എന്നൊക്കെ പറയാം. അവരാണ്, അല്ല ഭഗവാനല്ല ഈ ഭൗതിക പ്രകൃതി ഉണ്ടാക്കുന്നതും ഭൗതിക പ്രകൃതി നിലനിർത്തണം, ഭൗതിക സംഹരിക്കുന്നതൊക്കെ. ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുന്ന ബ്രഹ്മ, വിഷ്ണു, ശിവൻ, ആ വിസ്താരമല്ലേ പ്രഭുജി? അല്ല, അതില് നമ്മൾ പറയില്ലേ 3 വിഷ്ണുമാരുണ്ടല്ലോ. 3 വിഷ്ണുമാരില് കാരണോദാശ വിഷ്ണു. അതില് ഗർഭോദാശായ വിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മാവ് വരുന്നത്. മനസ്സിലായോ? ഗർഭോദാശ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് വരുന്നത്. അവിടെ നിന്നാണ് സൃഷ്ടി സ്റ്റാർട്ടാവുന്നത് ശരിക്കും. അതിന് മുന്നേ ബ്രഹ്മാണ്ടങ്ങൾ വരുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ അതില് ജീവൻ സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവിനല്ല. അപ്പൊ അതിന് വേണ്ടി വരുന്ന ആരാണ്? വിഷ്ണു ആണ് ഗർഭോദാശായ വിഷ്ണു. നമ്മൾ കാണുന്ന ഗർഭോദാശായ വിഷ്ണു ആണ്. പ്രഭുജി, ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാ വരിക? അപ്പൊ ഈ പുരുഷ വിസ്തരണങ്ങളാണ് അവിടുന്ന് ഭൗതികാവിഷ്കാരം നിലനിർത്തുന്നത്. അവിടുന്ന് ആവിഷ്കാരം ഇത്തരം വിസ്തരണങ്ങളുടെ അധികം ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ വായിച്ചതാണോ? അല്ല, ഇതാ കറക്റ്റ് ആണ്. ഗർഭോദശകായി അത് വേണം. 3 വിഷ്ണുമാരെ ആ 3 വിഷ്ണു രൂപങ്ങൾ എഴുതിയിട്ട് വേണം ഇത് എഴുതാൻ അല്ലേ? അതെ. എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ ഇടയായത്? ജീവസത്തകൾ ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. അത് മനസ്സിലായില്ല? പോയിന്റ് മനസ്സിലായില്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ആ ആഗ്രഹം ഉണ്ടാവുമ്പോൾ അല്ലെ, അപ്പൊ നമ്മളെ ഈ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു എന്ന് പറഞ്ഞ ജീവസത്തകൾ അല്ലെ. ഏത് തത്വം മനസ്സിലാക്കുമ്പോഴാണ് ഒരുവൻ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാൻ തുടങ്ങുന്നത്? പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. ഈ തത്വം മനസ്സിലാക്കുന്ന മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങുന്നു. പ്രഭവസ്ഥാനം ഭഗവാനാണെന്ന് മനസ്സിലാക്കുമ്പോൾ അല്ലെ, അപ്പോഴാണ് അടുത്തത് എനിക്ക് കിട്ടില്ല. പരിപാലകൻ, സർവജീവജാലങ്ങളുടെയും പരിപാലകൻ. അവിടുത്തെ ഭക്തർക്ക് പ്രത്യേക പരിരക്ഷ ലഭിക്കുന്നു. ഏതാ ചോദ്യം? എന്താ പറഞ്ഞത്? ഭൂഷൺ എന്ന വാക്കിന്റെ അർത്ഥം പരിപാലകൻ അല്ലേ. അടുത്തത് കഴിഞ്ഞില്ലേ?
പര്യേഷണ. ഞാനൊന്ന് ഒരു സെക്കൻഡ്. എന്താ അതിന്റെ അർത്ഥം പറഞ്ഞത്? പരിപാലകൻ. പരിപാലകൻ. ആ, പൂഷൻ അല്ലേ? പൂഷൻ അല്ലേ? ഭൂഷൺ. അതെ. ഒരു സെക്കൻഡ്. നിരോധകശായി. ക്ഷീരോദാശായ വിഷ്ണു, കാരണോദാശായ വിഷ്ണു, പിന്നെ ഗർഭോദാശായ വിഷ്ണു. ഒരു സെക്കൻഡ്. ഓക്കെ. അപ്പൊ നമ്മള് ഇനി നമുക്ക് ഇപ്പൊ നമ്മള് ഈശാവാസ്യ ഉപനിഷത്ത് കഴിഞ്ഞു. നമുക്ക് ഇനി നാളെ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നാളെ തുടങ്ങുന്നത് കുഴപ്പമില്ലല്ലോ. നമുക്ക് ഭക്തി രസാമൃത സിന്ധു ആണ്. പക്ഷെ അതിന് കുറച്ചും കൂടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എന്താണെന്ന് ആർക്കെങ്കിലും അറിയാം ചെയ്യേണ്ട കാര്യം? നാമം ജപിക്കല് കൂട്ടുക, പ്രാക്ടിക്കല്. മാല ജപിക്കലാണ്. മാല മസ്റ്റായിട്ട് ജപിക്കുക. ബാക്കിയൊന്നും ഇമ്പോർട്ടൻസ് പറയുന്നില്ല. കാരണം മാല നമ്മൾ ജപിക്കണം. ബാക്കിയുള്ള യമനിയമ